ഇന്നത്തെ എക്സ്റ്റൻഷൻ ലെക്ചറിലേക്ക് എവരെയും സ്വാഗതം ചെയ്യുന്നതിനായി പൗരസ്ത്യ വിദ്യാപീഠ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പോളിമണിയാട്ടച്ഛനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ജോസഫ് പാലിക്കൽ, dear fathers, brothers and sisters, this afternoon we have a very useful and of course a precious session guided by a very eminent personality, and that's Father Joseph Palakkal CMI, an internationally reputed scholar especially in the realm of musicology. I would like to introduce in a few words Father Joseph Palakkal. Father Joseph Palakkal is a religious priest belonging to the Kalamacheri province of CMI congregation. He hails from the famous family of Palakkal Thomamalpan, the founder of the first indigenous congregation, Carmelites of Mary Immaculate. He is a distinguished music composer, lyricist, singer, Indian musicologist, and author of numerous articles on music. One of his important contributions is the book Suryan Chants in South India. And his music CD, Kambal Maran, the Suryan Chants from South India, is a famous one. He has master's degree in ethnomusicology from the Hunter College in New York, and he has PhD in ethnomusicology from the City University of New York. He is the founder president of Christian Musicological Society of India. Just one word about this society. The Christian Musicological Society of India is an international forum for interdisciplinary discussion and dissemination of knowledge on the music, arts and dance of about 30 million Christians in India, who belong to a diverse set of communities and linguistic groups and follow a variety of liturgical traditions, some of which date back to the early Christian era. He is the founder director of Nagopasana Thodupuzha, a center for giving training to liturgical music. He has done the musicology research for the Oscar-winning Hollywood movie Life of Pi. He has got the Hawaii Pantelorian Prize for the best student paper presented at the Mid-Atlantic chapter of the Society for Ethnomusicology. Then he has also got the Rosa Riegelman Hines Scholarship in Music from Hunter College, New York. He is the director of the International Aramaic Projects. The major concerns of the Aramaic Project, it's part of a large plan of digital library of Christian music in India under the auspices of the Christian Musicological Society. It makes a documentary film on this. Then it's preparing a digital encyclopedia of Suryan Chants. So many works are there. I don't remember at all. I have just given a summary idea of this great personality. Father Joseph Palakkal is very much interested in the St. Thomas Christian heritage, especially its Suryan musical heritage. And Father Joseph Palakkal believes that we have something precious to contribute to the whole Christian world. That's why he is working from the United States, cooperating with leading musicologists and experts in the fields of culture and history
to promote our heritage, and thus he is doing a wonderful contribution to our church. It's indeed a real honor for us that Father Joseph Alakli is now giving us a special lecture. Now I would like to thank in a special way Father Varghis Mattathil, our Sri Theology Professor and the Sri Language Professor in PVP, who has organized this extension lecture. He contacted Father Joseph Alakli and made arrangements for this. So thank you, dear Father Varghis. Now the program would be like this. First of all, Father Alakli would be delivering the lecture, and thereafter we will have 15 minutes for our discussion. We can have clarifications, opinions expressed. So I wish you all a wonderful time. So I most cordially welcome you, dear Father Alakli, to the St. Thomas Apostolic Seminary community and Paurista Vidyapeetha community is practically one and the same. So hearty welcome, dear Father. My sisters, it is such a great privilege to be here with you. I see the future leaders of the Siramalabar Church here. It's a great honor to talk to you. Paniyarakachan did extensive research on BIC, and from whatever he explained, I liked one phrase. He believes that we have something precious to give. And that is the conclusion of our session today. We have something precious to give. I truly believe it, and my mission is to make our own people understand that we have something very precious, and the rest of the world the same thing, that we have something very precious to give. We are not small people, we are great people. We have to be with humility, we have to be proud. And I'm so happy that you invited me to be here. And when I heard the name of the hall in which I will be giving this lecture, this hall is dedicated to a man who loved Siramalabar Church, who thought Siramalabar Church was precious, who worked on our behalf, Cardinal Tisserand. So I pay my homage to that great personality. During the presentation, you will have a reference, we will come to a reference about Cardinal Tisserand. So, thank you, and let's ഒരു പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാം. Okay. മശബഹീനല്ലാഹ് മഹിയാനം പഠ മശബഹീനല്ലാഹ് മഹിയാനം ഗുഡ് നം തോമാശ്ലീഹ ആവു നം Your excellent singers, you pick it up so fast. Maudenen legeliana That's amazing. Okay, let's try. We'll sing together once again, and then it's on your own.
Okay. Repeat after me. Musabhin allamakiyanam amtomasiha. First time I hear the song with so many powerful male voices. It sounds good. Thank you. I feel really proud of you. Yes. അപ്പോൾ ഈ പാട്ടിൻ്റെ പ്രത്യേകത കാര്യം എട്ട് വരിയേ ഉള്ളെങ്കിലും അതിനകത്ത് കുറച്ചേറെ കാര്യങ്ങളുണ്ട്. കർത്താവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, ജീവദായകനായ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അമ്മേ അം തോമസ് ലീഹ ആ ഊന്ന് ഞങ്ങളുടെ അപ്പനായ തോമസ് ലീഹായോടുകൂടി, അതൊരു പവർഫുൾ സ്റ്റേറ്റ്മെൻ്റാണ്. നമ്മുടെ വിശ്വാസത്തിൽ നമ്മളെ അപ്പൻ തോമസ് ലീഹായാണെന്ന് നമ്മൾ പ്രഘോഷിക്കുകയാണ്. വളരെ ലളിതമായിട്ട് അം തോമസ് ലീഹ ആവും മൗദേനിൽ ഗലിയാനാകും, നിൻ്റെ വെളിപാടിനെ ഞാൻ സ്തുതിക്കുന്നു. അമ്മേതില പൂലാകാം, അവനോടൊപ്പം സംശയലേശമേ സംശയമില്ലാതെ ഇതിലാപ്പൂലാക, ഒരു വളരെ ട്രിക്കി ക്രൂഷ്യൽ ഫ്രേസാണ്. നമുക്ക് സമയം കിട്ടുമെങ്കിൽ അതേപ്പറ്റി സംസാരിക്കാൻ പാടും. അത് ഉൾപ്പെടുന്ന ഒരു പാട്ടിനെപ്പറ്റി നമ്മൾ പറയുന്നുണ്ട്. വാമറിയും ദിലാശൽവ, ഞങ്ങൾ ഇടതടവില്ലാതെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാർവാല നമ്മുടെ മന്ത്രമാണ്. മാർവാല നമുക്ക് മാത്രം അഭിമാനിക്കാവുന്ന മന്ത്രമാണ്. മാർവാല തോമസ്ലീഹയുടെ വായിൽ നിന്ന് ചിന്തിക്കാതെ ഈശോ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്ത് പറയണമെന്ന് അറിയാതെ വെറുതെ അങ്ങ് വായിൽ നിന്ന് വന്ന് വീണതാണ് മാർവാല. പക്ഷേ ഇതിനേക്കാൾ സസിൻറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഫെയ്ത്ത് ഇല്ല. ഈ മാർവാലാഹ് എന്ന ഫ്രേസിനെ ചൊല്ലി കടിച്ച് പിടിച്ച് മരിച്ച് തല്ലി രക്തം ചിന്തി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തു. കൗൺസിൽ ഓഫ് എഫേസിസ് മുതൽ കാൻസിൽ ഓൺ മുതൽ ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ചർച്ച എങ്ങനെയാണ് ഈശോയും ദൈവവും മനുഷ്യനും ചേരുന്നത് അതിനെപ്പറ്റി ആയിരുന്നല്ലോ എത്രയോ ചർച്ചകൾ. നൈസീൻ ക്രീഡിൽ നോക്കി രണ്ടാം നാട് മിഡിൽ ഭാഗം നോക്കി ഗോഡ് ഫ്രം ഗോഡ് ലൈഫ് ഫ്രം ലൈഫ് ട്രൂ ഗോഡ് ഫ്രം ട്രൂ ഗോഡ് ദി ഗോഡ് നോട്ട് മേ കോൺസെപ്റ്റൻ ടു ദ ഫാദർ. എന്ത് പങ്കപ്പാടാണ് നമ്മൾ കഴിക്കുന്നത്? തോമസ് ചുമ്മാ പറഞ്ഞു മാർവാല, നീ എന്ത് ദൈവവും മനുഷ്യനുമാണ്. യു ആർ മൈ ലോഡ് ആൻഡ് മൈ ഗോഡ്. വളരെ സ്റ്റേറ്റ്മെൻറ്റ്. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഉരുവിടണം, പറയണം. അപ്പോ മുശബഹീനല്ലാത്മഹിയോടി Extension Lecture, Part 3. How ready was India to receive Christian faith? So, another reason, ഈ വിശ്വാസം ഇവിടെ ഭംഗിയായിട്ട് ഇങ്ങോട്ട് വന്ന് വേർപിടിക്കാനുള്ള കാരണം മറ്റ് പല കാരണങ്ങളുണ്ട്. ഈശോ പറഞ്ഞു എല്ലായിടത്തും പോയി പ്രസംഗിക്കാൻ പറഞ്ഞു. ലോകത്തിൽ ഒരു രാജ്യം മാത്രമേ
ക്രിസ്തുവിന്റെ ഈശോയുടെ സന്ദേശം സ്വീകരിക്കാൻ പറ്റിയ ഉഴുതുമറിച്ച വെള്ളനിലം ഉണ്ടായിരുന്നുള്ളൂ, അത് ഭാരതമാണ്. കാരണം ഇവിടെ ട്രിനിറ്റേറിയൻ ഐഡിയ ഓഫ് ഗാഡ് വാസ് ഓൾറെഡി അറ്റ് ഹോം. A Trinitarian idea of God is already at home. Greek ladillayirunnu ivide deivavum manushyanum oru vyaktiyil sammelikkam ennu paran enna aashayathinu ivide adu kekkumbo aalkarku bodhakkeedu undaanad aavashyamilla. Tattvam asi, tattvam asi, nee thanneyanadu punarjanmam. പുനർജന്മത്തെ പറ്റി ഈശോ നിക്കോദേമസിനോട് സംസാരിച്ചു. പക്ഷേ ഈ കാര്യം നമുക്കറിയാമായിരുന്നു. പുനർജന്മം നിക്കോദേമസിനോട് പറഞ്ഞു, നീ വീണ്ടും ജനിക്കണം, അത് തലയിൽ നിന്ന് ജനിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇറ്റ് വാസ് ഓൾറെഡി അറ്റ് ഹോം. ദാറ്റ് തോട്ട് പ്രോസസ് വാസ് ഓൾറെഡി അറ്റ് ഹോം ഇൻ ഇന്ത്യ. സോ ഇന്ത്യ വാസ് പ്രിപ്പയർഡ്. ഇവിടുത്തെ വെള്ളനിലം ഉഴുതുമറിച്ച ഭൂമിയായിരുന്നു. ഇവിടെ ഈ വിശ്വാസം വളരെ സാവകാശം വന്ന് പേര് പിടിക്കാൻ ഒരു വിഷമവുമില്ലായിരുന്നു. ഇത്രയും പശ്ചാത്തലത്തിൽ നമുക്ക് ഇവിടുത്തെ സിറിയക് റെപ്പർട്ടറിയിലേക്ക്, മ്യൂസിക് റെപ്പർട്ടറിയിലേക്ക്. സിറിയക് ചാൻസ് ഇൻ ഇന്ത്യ, എ റിസീവ്ഡ് ട്രഡിഷൻ. ഈ സുറിയാനി പാരമ്പര്യം നമുക്ക്, ഇറ്റ്സ് എ റിസീവ്ഡ് ട്രഡിഷൻ, നമുക്ക് ഇങ്ങോട്ട് കിട്ടിയതാണ്, നമ്മളിവിടെ ഉണ്ടാക്കിയതല്ല. സുറിയാനി ഇവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അശോകന്റെ ഈഡിക്സിലുള്ള ഒരു ഭാഷ സുറിയാനിയായിരുന്നു. അതിൻ്റെ അർത്ഥം ഇവിടെ സുറിയാനി ലിപി മാത്രം, ഭാഷ മാത്രം അറിയാതെമായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു എന്നർത്ഥം. ഇന്നിപ്പോൾ അമേരിക്കയിൽ ചൈന ടൗണിൽ ചെന്നാൽ അവിടെ ഈ കടയുടെ ബോർഡൊക്കെ എഴുതിയിരിക്കുന്നത് ചൈനീസ് ഭാഷയിലാണ്. അതുപോലെ ഇവിടെ അരമയ്ക്ക് മാത്രം അറിയാവുന്ന ആൾക്കാരുണ്ടായിരുന്നു. സോ ദെർ വാസ് എ പ്രസൻസ് ഓഫ് ദ ലാംഗ്വേജ് ഹിയർ. അപ്പോൾ പക്ഷേ എങ്കിലും ദിസ് ഈസ് എ റിസീവ്ഡ് ട്രഡിഷൻ. നമ്മൾ റിസീവ് ചെയ്ത് എന്തൊക്കെയാണ്? ലിറ്റർജി, അനാഫ്ര, കാനോസ്കാരം, സോങ് ടെക്സ്റ്റ്, സോങ് മീറ്റേഴ്സ്, ടിഫോംസ്, ഇതെല്ലാം നമ്മളിവിടെ സ്വീകരിച്ചു. പക്ഷെ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പൂർവികർ, അയ്യോ ഇത് വളരെ നല്ല കാര്യമാണ്, ഭദ്രമാണെന്ന് പറഞ്ഞാൽ ഷെൽഫിൽ കൊണ്ട് വെച്ച് പൂജ്യമായിട്ട് എല്ലാ ദിവസവും രാവിലെ ഒരു ദേവപ്രതിമ പോലെ ആരാധിക്കുകയായിരുന്നില്ല. They made their own. They improvised on it. They can't build on it. So, although this is a received tradition, it never stayed static. It kept on changing. It kept on growing. പാട്ടിൻ്റെ കാര്യത്തിലായാലും, ഭാഷയുടെ കാര്യത്തിലായാലും, സംസാരത്തിൻ്റെ കാര്യത്തിലായാലും, through acculturation and assimilation and accommodation. Seamless blend of Syriac and Malayalam in the prayer vocabulary. So we are going to see a small snippet from a video. Did you get it? നമ്മുടെ ഉപ്പാപ്പന്മാരെ കുരിശുവരച്ചിരിക്കുന്ന വിധം. Look at the Sudhamana Sivayude adayalathal njangal rakshikkan njangal thambranu bhavaykkum putranum ruhada kudishaykkum stuthi ayirikkum. What an ingenious way of incorporating two languages, two thought processes. എത്ര ഭംഗിയായിട്ട്, സീംലെസ് ആയിട്ട് അതങ്ങ് വന്നിരിക്കുന്നു. ശുദ്ധമാന സ്ലീവായുടെ അടയാളത്താല് ഞങ്ങൾ രക്ഷിക്ക, ഞങ്ങളുടെ തമ്പുരാന് ബാവായിക്കും, അവർ ബാവായാക്കി മാറ്റി, പുത്രനും റൂഹാന കുതിശായിക്കും സ്തുതിയായിരിക്കും. ലുക്ക് അറ്റ് ദ വിസ്ഡം ഓഫ് ദീസ് പീപ്പിൾ. നിങ്ങൾ തീർച്ചയായിട്ടുമാണ്, എൻ്റെ ഉപ്പാപ്പനും എൻ്റെ ഇച്ഛാച്ചനും അമ്മയും ആയപ്പോൾ പിതാവിനും പുത്രനുമായി. പക്ഷെ ഉപ്പാപ്പൻ ചെയ്തത് ഉമ്മാമയ്ക്ക് ഇതുപോലെ തന്നെ ചെയ്തിരുന്നത്. ബാവായ്ക്കും പുത്രനും ഉപാപ്പിച്ചിരിക്കും. ബാവ, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അഭ്യസ്തവിദ്യരായ നമ്മുടെ തലമുറ, നമ്മുടെ തൊട്ടു മുമ്പിലത്തെ തലമുറ, അതിനൊക്കെ മുമ്പിൽ തലമുറ എന്ത് ചെയ്തു? ബാവായ്ക്ക് മാറ്റിയിട്ട് പിതാവിനും പുത്രനും. ഓ, സാൻസ് വിട്ടാഴ്ച വളരെ ഗൗരവമാക്കി ഈ പിതാവ്. ആരാ വീട്ടിൽ അപ്പനെ പിതാവിനെ വിളിക്കുന്നവരുണ്ടോ ഇവിടെ? ആരെങ്കിലും നിങ്ങൾ വീട്ടിലാണ് അപ്പന് പിതാവെന്ന് വിളിക്കും? വളരെ ദേഷ്യം പോലെ വിളിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഈശോയുടെ ഏറ്റവും വലിയ സംഭാവന,
ഈശോയുടെ ഏറ്റവും വലിയ സംഭാവന, നാല് ഗോസ്പെൽസും സെയിം ഇതുമൊക്കെ വിട്ടുകളും, ഈശോയുടെ ടീച്ചിങ്ങിലെ ഏറ്റവും വലിയ സംഭാവന ആമ, അതായത് വീട്ടിൽ കുട്ടികൾ അപ്പനെ വിളിക്കുന്ന, മിഡിൽ ഈസ്റ്റിലെ കുട്ടികൾ അറാബിക്കിലും പേർഷ്യനിലും ആബ ആബ എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവില്ല. അന്നത്തെ ഈശോയുടെ ഓഡിയൻസ് യാവേ, ആബ്സല്യൂട്ട് ഗോഡിന് യാവേ എന്നാണ് പറഞ്ഞിരുന്നത്. യാവേ വാസ് എ ഫിയർഫുൾ മെജസ്റ്റിക് എൻറ്റിറ്റി. യാവയുടെ പേര് പറയാൻ അവൻ പേടിയാണ്. അതുകൊണ്ട് യാവയെന്ന് പറയാൻ അതിന് വേണ്ടി അതനായ എന്ന് പറഞ്ഞ വേറൊരു വാക്ക് കൊണ്ടുവന്നു, ലോഡ് എന്ന് പറഞ്ഞു കൊണ്ടുവന്നു. അപ്പം അത്രകണ്ട് പേടിപ്പെടുത്തുന്ന, അങ്ങ് അകലിയിരുന്ന് പേടി നമ്മളെ പേടിപ്പിക്കുന്ന ഒരു ദൈവത്തിന് പകരം ഈശോ പറഞ്ഞു, അദ്ദേഹം ഡാഡിന്ന് വിളിച്ചോളൂ. ആരെ? യാവയെ ഡാഡിന്ന് വിളിച്ചോളാം. കാരണം നിങ്ങൾക്കൊരു വികാരം എല്ലാവരും പറയുന്നു, പക്ഷേ ഈശോയുടെ ഓഡിയൻസ് ഇരിക്കുന്നവർക്ക് ഇതൊരു ഭയങ്കര പരിപാടിയാണ്. യാവയെ ഡാഡി എനിക്ക് വിളിക്കാൻ പറ്റും, ഞാൻ എൻ്റെ ഡാഡിയെ വിളിക്കുന്ന പോലെ ദൈവത്തെ വിളിക്കാൻ പറ്റും. ദാറ്റ്സ് വാട്ട് ഹി ഡിഡ്. ഹി മെയ്ഡ് ദി ഐഡിയ ഓഫ് ഗോഡ് ഇൻറ്റിമേറ്റ്. ഇൻറ്റിമേറ്റ് എൻ്റെ ചങ്കിനോട് ചേർത്ത് പിടിക്കുന്ന ഒരു എൻറ്റിറ്റിയായി മാറി ദൈവം. അപ്പോൾ ആ ഈ തലമുറ ബാവ എന്നെ പറഞ്ഞുള്ളൂ, പിതാവെന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ അത് കുറച്ചുകൂടി ഇൻറ്റിമേറ്റ് ആണ്. പിന്നെ പ്രധാനപ്പെട്ട വാക്ക് റൂഹാദ് കുദിശ, റൂഹാദ് കുദിശ. ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നില്ല, കാരണം ഈ റൂഹാദ് കുദിശയെ പറ്റി വയലാർ രാമവർമ്മയും നമ്മുടെ കേരള സീറോ മലബാർ ക്രിസ്ത്യാനികൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാൻ ഒരു വീഡിയോ ബാംഗ്ലൂർ ചെയ്തത് ഓൾറെഡി യൂട്യൂബിലുണ്ട്. An example from the lyrics of a Malayalam movie song by a famous lyricist and poet might support the argument. Sri Vayalar Ramavarma wrote a Christian prayer song for the film Magane Ninakku Vendi. The song starts with a minor doxology. Bhavaikkin putranum parishuddha rohaikkin stuthiyayirikkatte eppolum stuthiyayirikkatte. Sri Vayalar, a Hindu, was well versed in the Christian folklore of Kerala. His more famous colleague Sri Yeshudas, the playback singer, is a Catholic. The film was released in 1971, 9 years after the Sira Malabar Church translated the liturgy into Malayalam. The minor doxology by that time was already on the lips of every Catholic in Kerala as Pidavanam Putranam Parishuddhaatmavanam Sthuthi. Instead of following the popular version, Sri Vayalar decided to retain the Aramaic word Ruha. Both words Parishuddhaatmava and Parishuddhaarupi would have been a perfect fit to the melody. Bhavaikkin putranum Parishuddhaatmavanam would have been fine. Parishuddhaarupikkum would have been fine. Vayalar knew that both Atmav and Arupi had accumulated different connotations and might detract the listeners from the sense of the original Aramaic word Ruha. Vayalar knew, however, that both Atmav and Arupi had accumulated different connotations and might detract the listeners from the sense of the original Aramaic word Ruha. He knew that words carried not only particular meanings but also collective memories of the speakers of the language. In retrospect, one can really appreciate the wisdom of Sri Vayalar Ramavarma, a Hindu. The wisdom of Vayalar Ramavarma as opposed to the wisdom of our liturgical committee. So, പിന്നെ ഭാവായിക്കും പുത്രനും റൂഹാദ് കൂതിശായിക്കും. സോ ദ സിൻടാക്സ്, മലയാളം സിൻടാക്സ് ഉപയോഗിച്ച് സുറിയാനി വാക്കിനെ മലയാള ഭാഷയിലേക്ക് ബ്ലെൻഡ് ചെയ്തു. ഒരു സീംലെസ് ബ്ലെൻഡിങ്, ദർ ഇസ് നോ കൺഫ്യൂഷൻ. ഇറ്റ് ഇസ് സോ ബ്യൂട്ടിഫുൾ. റൂഹാദ് കൂതിശായിക്കും ൃഹാദകുദിശ. ആ ല് ഇവിടെ മലയാളത്തിൻ്റെ സിൻടാക്സ് ഉപയോഗിച്ച് ഋഹാദകുദിശയ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ പ്രോസസ്സ് നടക്കണമെങ്കിലും പല പല തലമുറകൾ ഭാഷ കൈകാര്യം ചെയ്തിട്ട് വരുന്ന ഒരു നാച്ചുറൽ എവല്യൂഷനാണ്. അരമായ ഭാഷ വാസ് അറ്റ് ഹോം ഇൻ അവർ കേരള. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വീഡിയോ കാണിച്ചത്. Adapting Kerala melody to Syriac text. An example of cross-cultural communication.
Uddan hander yahew naluhon raham lahadade raham lahadade പെസഹയാഴ്ച കാല് കഴിയുമ്പോൾ പാടുന്ന പാട്ടാണ് ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു. ഗൃഹം ലഹദാവി, ഗൃഹം ലഹദാവി, പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും എന്നാണ് മേൽ. ഇത് അത് ഞാൻ മണയാണിച്ചിട്ട് പിന്നെ ചോദിക്കണം, ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കിയ ടെക്സ്റ്റാണോ അതോ ഇത് അവിടെ പൂർവ്വദേശത്ത് നിന്ന് വന്നതാണോ എന്നെനിക്ക് ഉറപ്പില്ല. അത് പിന്നീട് റിസർച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇതിൻ്റെ മെലഡിയാണ് നമ്മുടെ ചർച്ചാ വിഷയം. എവിടുന്ന് ഈ മെലഡി വന്നു, എങ്ങനെ ഈ മെലഡി ഉത്ഭവിച്ചു എന്നുള്ളതിനുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. എൻ്റെ കുട്ടിക്കാലത്ത് അമ്മയ്ക്ക് നാലാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, നാലാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പുത്തൻ ബാലയുടെയും മരണപർവ്വത്തിൻ്റെയും ജനോപർവ്വത്തിൻ്റെയും ടെക്സ്റ്റ് കംപ്ലീറ്റ് പാടാനായിട്ട് ശിവസേനയ്ക്ക് ഈ അതെങ്ങനെയാണ് അത് സംഭവിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ് വരെ പഠിച്ച ഒരു സ്ത്രീ മരണപർവ്വത്തിൻ്റെ ജനോപർവ്വത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കഥ പാടാൻ പറ്റുമായിരുന്നു. അർണസ്വരപ്രകൃതി ഈ ജനോപർവ്വത്തിൻ്റെ തുടക്കത്തിലുള്ള വരികളാണ്. സർവേശ്വര സർവനാഥ പരാപര സർവേശ സർവഗുണാംബുരാശേ സർവസ്തുതിക്കും നീ കാരണമാകയാൽ സർവേശ നിന്നെ സ്തുതിച്ചിടുന്നു. ഇത് ഒരു പ്രാർത്ഥനയാണ് അർണസ്വാരിയുടെ ജനോപർവ്വത്തിനുള്ളിൽ. അപ്പൊ അതിന്റെ മെലോഡിക്കലി ഇത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സുറിയാനി ടെക്സ്റ്റ് പാടുമ്പോഴും നമ്മുടെ മണ്ണിൻ്റെ ഒരു ഗന്ധം ഉണ്ടായിരുന്നു എന്നർത്ഥം. സോ ഇറ്റ്സ് അമേസിംഗ് ഹൗ ദിസ് മ്യൂസിക് ആൻഡ് ലാംഗ്വേജ് blended, gave each other, learned from each other and blended so well in our land. So we adopted the mode of chanting epic poetry in Malayalam to Syriac text. Part 4. Melody of Bar Mariam and Marayar Pawi. Which is older? Marayar Pawi Nirai Bungavi Niregar pala ungariye. Okay, endana sambhavichathu ivide text endana bhasha endana tamil melody endana come on melody namak ariyavana melody edana ee paadile ബർമാരിയം ബർമാരിയം ബർആലഹ ഗൽദസ്മാരിയം ഈ ബർമറിയത്തിൻ്റെ ഈണം മറയോർ പാവേ നീറൈ പൂങ്കാവേ എന്ന് പറഞ്ഞു പോകുന്നു. അപ്പോൾ ഒരു ജ്ഞാനായ ചാക്ക കൊയ്ത്തെടുത്തിൽ കുറുപ്പക്കരയാണ് ഇത് പാടിയത്. ഐ ഡോണ്ട് ഹൗ ടു ടെൽ യു അബൌട്ട് ദിസ്. ഈ മറയോർ പാവ തമിഴിലുള്ള ഈ പാട്ട്, ദിസ് ഈസ് ദി ഏർലിയസ്റ്റ് അവൈലബിൾ ക്രിസ്ത്യൻ സോങ് ഇൻ ഇന്ത്യ. ഞാൻ ആ സ്റ്റേറ്റ്മെൻ്റ് അങ്ങ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് അതിനെ ചാലഞ്ച് ചെയ്യാമെങ്കിൽ ചാലഞ്ച് ചെയ്തോണം. ഐ വിൽ ബി വെരി ഹാപ്പി. ദി ഏർലിയസ്റ്റ് ക്രിസ്ത്യൻ സോങ് ഇൻ ഇന്ത്യ. നാളെ ഞാൻ ഏഷ്യാനെറ്റിൻ്റെ ഇൻ്റർവ്യൂവിന് പോവാണ്. അവിടെ ഞാൻ പറയാൻ പോകുന്ന ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്ന പാട്ടാണ്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളുടെ ചാലഞ്ച് ചെയ്യുകയാണെങ്കിൽ എനിക്കത് സൂക്ഷിച്ച് അവിടെ പറയാൻ പറ്റും. ദി ഏർലിയസ്റ്റ് അവൈലബിൾ ക്രിസ്ത്യൻ, ഇത് വലിയ ന്യൂസ് ഉണ്ടാക്കേണ്ട കാര്യമാണ്. ഇത് സീനിലേക്കും ഏഷ്യാനെറ്റിലേക്കും എല്ലായിടത്തേക്കും പോകേണ്ട ഒരു വാർത്തയാണ്. ഏറ്റവും പഴയ ക്രിസ്തീയ ഗാനം നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. കാരണം എന്താണ്, 10th century ആയപ്പോൾ മലയാളം തമിഴിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നും മറുപടി മാറി തനിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങി. അതിന് മുമ്പുണ്ടായിരുന്നതായിരിക്കണം
ഈ പാട്ട്. ഈ പാട്ടിൻ്റെ ഈണമാണോ ബർമറയത്തിലേക്ക് വന്നത്, ബർമറയത്തിൻ്റെ ഈണമാണോ മറയോർപ്പാവയിലേക്ക് വന്നത് എന്നെനിക്ക് പറയാൻ വയ്യ. അത് നിങ്ങളുടെ ചുമതലയാണ്, അടുത്ത യങ്കർ ജനറേഷൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നതാണ്. തമിഴ്നാട്ടിലെ വില്ലേജുകളിൽ, തമിഴ്നാടുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ അവിടുത്തെ വില്ലേജുകളിൽ പോയി അവരുടെ ഫോക്ക് സോങ്സ് ഒക്കെ പഴയ പ്രായമുള്ള ആൾക്കാരെ കണ്ട് ഫോക്ക് സോങ്സ് റെക്കോർഡ് ചെയ്ത് ഇതിൽ ഈ മെലഡി കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറൽ ഡിസർട്ടേഷൻ ഒരു വിഷയമാണ്, മ്യൂസിക്കൽ ഡിസർട്ടേഷൻ വിഷയമാണ്. Extension Lecture Part 5. The Performance Practice of the Christological Hymn, Sagadinan Mar. By Reverend Dr. Thomas Kalahale, CMI. Sing, chant Sagadinan Mar and explain the context in which it was used. And yeah, you see, before the introduction of the vernacular, we were having church ceremonies, especially with, in connection with festivities, and during the festivity of our Lord, the statue of our Lord was carried in procession, and once I heard my father rector singing thrice a chant which is meaningful. So the meaning of this is we adore your divinity and humanity without doubt, O Lord, no? So he sang it thrice like this, no? With a low voice and a little more raised voice and at the peak of his voice, no? Sagdinan mar lala ho sag valna shu sag dila pula ga Sagdinan mar lala ho sag വൽനാശു സാഗ് ദിലാപൂലാഗ. Then after each stroke he would be incensing also the stage. Then the last one, സാഗദീനൻ മാർലാലാഹു സാഗ് വൽനാശു സാഗ് ദിലാപൂലാഗ. It was incensing the statue before taking it in procession or before installing it for the festivity. Okay, so what's happening here? Sagadin Mar, Rihanana enna kannoskarta paattile 18th verse aanu Sagadin Mar. Sagadin Mar varumbo miss posthathil parnirikkunnu sing three times. Adu moonu raavasham paadan endra endra kaaranam. That is the most Christological hymn, the most succinct Christological hymn in the entire Aramaic chant repertory. രണ്ട് ലൈനില് സർവകാര്യങ്ങളും പറഞ്ഞു വെച്ചു. സഗദീന്മാർ ലാലാഹോസ വല്ലാശുസ ദിലാപ്പു, ഈ ദിലാപ്പുലാക വളരെ ക്രൂഷ്യലായിട്ട് വന്ന ഒരു രണ്ട് ലൈനാണ്.
അത് പിന്നീട് നിങ്ങൾ അത് നമുക്കതിനെപ്പറ്റി പറയാൻ സമയമില്ല. പക്ഷേ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് മൂന്ന് പ്രാവശ്യം പാടണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഈ ആ പാടിയത് എൻ്റെ ഗുരുവച്ചൻ ഫാദർ തോമസ് കാലായിരുന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹം സെമിനറിയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ റെക്ചർ കർത്താവിൻ്റെ തിരുനാളുകളിൽ കുർബാനയ്ക്ക് മുമ്പ് കർത്താവിൻ്റെ രൂപത്തിന് മുമ്പിൽ നിന്ന് ഇൻസെൻസ് ചെയ്യുമ്പോൾ ഇത് പാടിയിരുന്നു. ലുക്ക് അറ്റ് ദാറ്റ്. സോ വി ടുക്ക് സഗതി ഇൻ മാൻ, വി അപ്രോപ്രിയേറ്റഡ് ഇറ്റ് ഫോർ എ പർട്ടിക്കുലർ കോൺടെക്സ്റ്റ്. സഹദീന്മാരുടെ കോൺടെക്സ്റ്റ് അല്ല ഇത്. ഹി അപ്രോപ്രിയേറ്റ് ദ പെർഫോമൻസ് കോൺടെക്സ്റ്റ് ഓഫ് ദ സോങ്. മാത്രമല്ല അതിൻ്റെ പെർഫോമൻസ് പ്രാക്ടീസും ചേഞ്ച് ചെയ്തു, വ്യത്യാസപ്പെടുത്തി. അങ്ങനെയാണ് ആദ്യം സഹദീനന്മാർ ഒരു പ്രാവശ്യം ഈ പീച്ചിൽ പാടി, സഹദീനന്മാർ പാടി, സഹദീനന്മാർ മൂന്ന് അസെൻഡിങ് പീച്ച് രജിസ്റ്റേഴ്സിൽ ഈ പാട്ട് പാടി. ഈ മൂന്ന് പ്രാവശ്യം പാടി, മൂന്ന് പ്രാവശ്യം അസെൻഡിങ് പീച്ച് രജിസ്റ്റേഴ്സ് പാടുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. യശോദലാല അങ്ങനെയാണല്ലോ നമ്മൾ പാടുന്നത്. ഒരു നമ്മൾ വിചാരിക്കണം മൈക്രോഫോണൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ദിസ് ഇസ് ദ വേ ടു ഡ്രോ അറ്റൻഷൻ ഫ്രം ദ പീപ്പിൾ ടു റീച്ച് ഔട്ട്. ആദ്യം പാടി കഴിയുമ്പോൾ എല്ലാവരും ശാന്തമായി, രണ്ടാമത് പാടി അങ്ങനെ. സോ ദ പോയിന്റ് ഈസ് ഹി ദേ വി അപ്രോപ്രിയേറ്റഡ് ദ ടെക്സ്റ്റ് ഫോർ എ ഡിഫറെൻറ്റ് കോൺടെക്സ്റ്റ് ആൻഡ് വി അപ്രോപ്രിയേറ്റഡ് ദ പെർഫോമൻസ് പ്രാക്ടീസ് ടു ഫോക്കസ് ഓൺ ദ മീനിങ് ഓഫ് ദ ടെക്സ്റ്റ്. കർത്താവിൻ്റെ തിരുനാളുകളിൽ നീ മനുഷ്യൻ ദൈവമാണ് ഞങ്ങൾ സംശയലേശം എന്നീ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞ് സ്ഥാപിക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ് അവിടെ നടന്നത്. ഇറ്റ് ഹാപ്പൻഡ് ഇൻ കേരള. ഇൻ കേരള ഐ എം സോ ഹാപ്പി അത് അദ്ദേഹത്തോട് ഒന്ന് സംസാരിക്കാൻ പറ്റിയെന്ന് നമുക്കിന്ന് കിട്ടി. അല്ലെങ്കിൽ ഈ കാര്യം നമ്മൾ അറിയുകയേ ഇല്ല ഇങ്ങനെ ഒരു കാര്യം കേരളത്തിലാണെന്ന്. സഹദീനന്മാർ ഡാലാ ഹൂസാൻ വണ്ണാ ചൂസാൻ ദില്ലാ പൂലാഗ സുരേ. സഹദീനന്മാർ, ലോർഡ് വി ട്രേസ് യു ഇൻ ലാലാ ഹൂസാൻ ഇൻ യുവർ ഡിവിനിറ്റി, അന്നാ ചൂസാൻ ആൻഡ് യുവർ ഹ്യൂമാനിറ്റി. ദില്ലാ പൂലാഗ, പൂലാഗ മീൻസ് ഡൗട്ട്, ലാ പൂലാഗ മീൻസ് വിതൗട്ട് ഡൗട്ട്. വി praise you Lord in your humanity and divinity without doubt. Well, pulaga also has a different meaning, division. So la pulaga means without division. Then the meaning changes. We praise you Lord in your undivided humanity and divinity. Do you see the seriousness? Undivided humanity and divinity. How much blood we shed for this idea of understanding how human and divine nature is combined in the person of Jesus Christ. How many divisions took place in the church among Christians? Council of Chalcedon, Council of Ephesus, all these issues were fully resolved in the 6th century poem written by Mahabhavai, a saint. How in two words, so many layers of meanings were compressed. And our forefathers were saying this. On the one hand, the Portuguese missionaries were saying, these are not real Catholics. These St. Thomas missionaries are not real Catholics. They don't have the correct theology. But we were singing, your undivided humanity and divinity, we praise you without doubt. Part 6. Kandisa Alaha. Different ways of executing the chant. Kandisa Lama Yosaya Saram Ali Shubha Lama Vlaura Valaruhad Kuhud Saha Amen.
പ്രതിശലഹ എന്ന് പറഞ്ഞ് ടെക്സ്റ്റ് എഴുതിയ തിസാഗിയും വി അപ്രോപ്രിയേറ്റ് ആദ്യത്തെ സാമ്പിൾ ഫാദർ പ്രോബസ് തിരുമാനിൽ സിയമ്മ ഇപ്പം മരിച്ചുപോയി വളരെ പഴയ വെച്ചു 1970s റെക്കോർഡ് ചെയ്തതാണ് ആ പാട്ട്. കണ്ടിശാല മൂന്ന് പ്രാവശ്യം ഇറ്ററേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ദർ ഇസ് എ കൈൻഡ് ഓഫ് കോൺവെർസേഷൻ ബിറ്റ്വീൻ ദ പ്രീസ്റ്റ് ദി സെലബ്രന്റ് ആൻഡ് ദ ക്വയർ. കണ്ടിശാല പാടി പിന്നെ കണ്ടിശാല മഹേശ പാടി അങ്ങനെ ഒരു സോ ദിസ് ബിക്കെയിം എ മ്യൂസിക്കൽ ഇവന്റ്. ചുമ്മാ തിസാഗിയൻ പാടി അവസാനിപ്പിക്കുന്നതിന് പകരം ദ എംബെലിഷ് ഓൺ ഇറ്റ്. പോൾ കോടമുള്ളി നിങ്ങൾ ആ സ്വരം കഴിഞ്ഞാൽ ഓഡിയോ ഡിസ്റ്റോർട്ട് വോയിസാണ്. പോൾ കോടമുള്ളിന്റെ ശബ്ദം പവർഫുൾ മെയിൽ ഓപ്പറേറ്റിംഗ് വോയിസിന്റെ ഉടമസ്ഥനായിരുന്നു അദ്ദേഹം മരിച്ചുപോയി കോതമുള്ളിന്റെ. അപ്പൊ അദ്ദേഹം വളരെ പെക്യൂലർ ആയിട്ടുള്ള ഒരു ഹാർമോണിക് പ്രോസസ്സിലൂടെയാണ് അതിന്റെ ഇംപ്രോവിസേറ്ററി പാട്ട് പോയത്. September 2013 ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് അമേരിക്കയിൽ സുറിയാനിപ്പാട്ട് എക്സ്പെരിമെൻ്റ് ചെയ്തത്. 124 പിള്ളേരുണ്ടായിരുന്നു പാടാനായിട്ട് പല പല ഡാൻസസിൽ. അപ്പോൾ അവിടെ അവർക്ക് എനിക്ക് ഭയങ്കര ഇനീഷ്യലി ഐ വാസ് റിലക്റ്റന്റ്. കാരണം ഈ പിള്ളേർ ഇതൊക്കെ കേൾക്കുമ്പോൾ തമാശ ആയിട്ട് വിചാരിക്കുമോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ദേ ടുക്ക് ഇറ്റ് സീരിയസ്ലി. ദേ ടുക്ക് ഇറ്റ് വെരി സീരിയസ്ലി. അപ്പോൾ അതിൻ്റെ കൂടെ ഈ മൂന്ന് പ്രാവശ്യം പാടി കഴിഞ്ഞിട്ട് ആ വിരുദ്ധം പാടി കണ്ടിസ് എനിക്ക് അങ്ങനെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയ ഒരാശയാണ്. അത് ഇതിനു മുമ്പിലത്ത് വന്നിട്ടില്ല. കാരണം അതാണല്ലോ മാലാഖമാരുടെ ടെക്സ്റ്റ്. പരിശുദ്ധൻ പരിശുദ്ധൻ കന്തീശ നീ പരിശുദ്ധൻ. അപ്പം അതങ്ങോട്ട് അത് കോട പോലെ അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ ദറ്റ് സോങ് ബിക്കംസ് എ പെർഫെക്റ്റ് കൺക്ലൂഷൻ. സോ ദ കൺക്ലൂഷൻ ഓഫ് ദിസ് പാർട്ട് ഇസ് ദാറ്റ് എ റിസീവ്ഡ് ട്രഡീഷൻ അണ്ടർവെന്റ് ട്രാൻസ്ഫോർമേഷൻ അറ്റ് മെനി ലെവൽസ് in many places in many over many centuries. appa nammal namukku kittiyengilum we were creative people, we were creative people, we embellished and improvised and built on the tradition that we received. mahay meni This was made here. ആരോ ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ആലുവയിലൊരു ലോണപ്പനാശനം ഉണ്ടായിരുന്നു. കുഡ് ബി ഇൻ എനി കേസ് മഹായമനിന്റെ പ്രാഭവം നോക്കി ഞാൻ വിശ്വസിക്കുന്നു പറയാൻ വേണ്ടി ലുക്ക് അറ്റ് ദി ഓപ്പണിംഗ് ഫ്രേസ്. ഇതിനേക്കാൾ സോളമായിട്ട് എൻ്റെ വിശ്വാസത്തെ പ്രഘോഷിക്കാൻ പറ്റിയ ഒരു മെലോഡിക് പാറ്റേൺ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഈ പറയുന്ന നിനക്ക് നിങ്ങൾ എന്നെ ചാലഞ്ച് ചെയ്യണം. അതാണ് നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള സമ്മാനം. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് ഈ ഞാൻ ഈ ഫ്രേസ് പാടുമ്പോഴും ഇത് കേൾക്കുമ്പോഴും എനിക്ക് വാട്ട് എ പെർഫെക്റ്റ് മ്യൂസിക്കൽ അറ്ററൻസ് ഓഫ് എ ഫ്രേസ് ഹൈ മെനിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ബഹദ് ആലാഹ. ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു പറയാൻ വേണ്ടി എത്ര സോളം പ്രൊഫഷണൽ എൻതൂസിയാസ്റ്റിക് എക്സ്യൂബ്രൻറ്റ് മെലഡി കൊണ്ടുവരാണ് ആ കാണുന്നത്. ഇതൊരു മോസാർട്ടിനെ പോലെ ഇൻജീനിയസ് ഫ്രേസ്. ഈ ഒരൊറ്റ ഫ്രേസിന് ഞാൻ ഇവിടുത്തെ നമ്മുടെ പൗരന്മാരുടെ മുമ്പിൽ നമോവാദം പറയും. പാർട്ട് 7 ന്യൂ എക്സ്പെരിമെന്റ്സ് ആൻഡ് ന്യൂ സൊനോറിറ്റീസ്. So now we go to the recent trends. ee ede nadana chila karyangal ningalude munpile kondu varan ningal korchu verthu youtube il kandu kaanu
പക്ഷേ ആ ആ വീഡിയോ പൂർണ്ണമായിട്ട് പ്ലേ ചെയ്യാൻ പോകണം. ദിസ് ഇസ് മൈ ഫേവറേറ്റ് വീഡിയോ, ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ വീഡിയോ. ബക്കി ഉണ്ടാവും ഉയർപ്പിന് വേണ്ടി ഉണ്ടാക്കുന്നത്. ഇനി അത് നമ്മുടെ ട്രഡീഷണൽ രീതിയിലുള്ള പാട്ട്. ഇനി വരാൻ പോകുന്നത് ഡോണ്ട് ബി സർപ്രൈസ്ഡ് ആൻഡ് എക്സ്പെരിമെൻറ്റ്. നിങ്ങൾക്ക് ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല, ബട്ട് ജസ്റ്റ് ബെയർ വിത്ത് മീ ആൻഡ് ലുക്ക് അറ്റ് ഹൗ മൈ ബ്രെയിൻ തോട്ട് അബൌട്ട് ഇറ്റ് ആൻഡ് ഫോർഗീവ് മീ ഇഫ് യു ഡോണ്ട് ലൈക്ക് ഇറ്റ്. ഇവിടെ സംഭവിക്കുന്നത് കൃഷ്ണപദ മണ്ഡലം എൻ്റെ ബറോഡയിലെ ഹിന്ദുസ്ഥാനി മ്യൂസിക്കിൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അതേ ഇപ്പോൾ ബംഗ്ലാദേശിലൊരു പ്രൊഫസറാണ് മ്യൂസിക്കിൻ്റെ. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചെങ്കിൽ അതേ ഒരു പെർഫോമറായി മാറി. എനിക്ക് അതിനുള്ള അതിന് മാത്രമുള്ള പ്രാവീണ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഹിന്ദുസ്ഥാനി പെർഫോമറായില്ല. ബട്ട് ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ്, അറിഞ്ഞ് ആസ്വദിക്കാൻ മാത്രമുള്ള അറിവേ എനിക്കുള്ളൂ. ബട്ട് അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ മാർവാല ഹദ്ര മന്ത്രമാണല്ലോ നമ്മുടെ മന്ത്രം, അതൊന്ന് അദ്ദേഹത്തെ ഹംസധ്വനി രാഗത്തിൽ നമുക്ക് ഈ രാഗം പരിചയമുണ്ട്, വാതാപി ഗണപതിയിലൂടെ നമുക്ക് ഈ രാഗം പരിചയമുണ്ട്. അപ്പോൾ ആ പരിചയമുള്ള രാഗത്തിൽ ചെയ്യാൻ പറഞ്ഞു, അതാണ് ചെയ്തത്. മാറാനാത്ത കം ലോർഡ് ജീസസ് നമ്മുടെ അനന്ത ആദിമ ക്രിസ്ത്യാനികളുടെ മന്ത്രമാണത്. അപ്പോൾ ആ രണ്ട് മന്ത്രങ്ങൾ ഒരു ക്ലാസിക്കൽ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ ഫോർമാറ്റിൽ പ്രസൻറ്റ് ചെയ്യുകയായിരുന്നു. ഷുഡ് യു ഡു ദാറ്റ്?
അങ്ങനെ ചോദിക്കാം. വൈ ഷുഡൻ്റ് യു ഡു ദാറ്റ്? അങ്ങനെയും ചോദിക്കാം. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ സംഗീതം ശരിക്കും പ്രാവീണ്യം നേടിയ ഒരാൾക്ക് ആ കഴിവ് ഉപയോഗിച്ച് തൻ്റെ വിശ്വാസത്തെ ഈ മന്ത്രോച്ചാരണം ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ തലമുറയ്ക്ക് ഇനി ഇവിടുന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ഉദാഹരണമാണ്. Do not be ashamed to acknowledge the Syriac heritage. The Syriac chant repertory of the Syro-Malabar Church is not just a collection of chants, but a music system that consists of different genres of poetry, melodic and rhythmic structures, and performance practices. വെറുതെ ഒരു ചുമ്മാ കുറെ മെലഡികളല്ല, ചത്തവരുടെ പാട്ടല്ല, ഇതൊരു മ്യൂസിക് സിസ്റ്റമാണ്. അതിനകത്ത് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒത്തിരി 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 കാര്യങ്ങൾ പഠിക്കാനുണ്ട്. It is the received tradition that went through several stages of evolution during the last few centuries. It is an open-ended system that is available to the present and future generations to improve upon. It is an open-ended system. Look, Akandichala like Kandile. Our forefathers just improvised on it. Mahamanyan Kandile. They found a melody that fully expresses the grandeur of my faith, proclamation of my faith. So it's an open-ended system, and that is available to you for the future generation to improve upon. Songs have individual histories that are connected to people and places. Think of the Syriac heritage not as an exclusive patrimony of the Syriac churches, but as an essential component of the cultural fabric of Kerala and India. For that reason, extend the conversation to political circles. Okay. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സുറിയാനി പാട്ട് എന്ന് പറയുന്നത്, സുറിയാനി ഭാഷയും പാട്ടും നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, അത് കേരളത്തിൻ്റെ തറവാട്ട് സ്വത്താണ്. 2000 വർഷം ഇവിടെ ഇത് നിന്ന് ഈ മണ്ണിൽ വെറുതെ വന്ന് അത് അലമാരിയിൽ പൂട്ടി വയ്ക്കുകയായിരുന്നില്ല, ഈ മണ്ണിൽ അത് കിളിർത്ത് തളിർത്ത് പൂവണിഞ്ഞു, ഇന്നും അത് പൂവണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ റെക്കോർഡിംഗ് നടന്നിട്ട് 6 മാസമായിട്ടില്ല. അപ്പോൾ ഇത് കേരളത്തിൻ്റെ തറവാട്ട് സ്വത്താണ്, അല്ലാതെ ഇത് ഞങ്ങളുടെ സുറിയാനി ക്രിസ്ത്യാനികളുടെ തീവ്രമലബാർക്ക് മാത്രമേ ഉള്ളൂ, ഇത് ഞങ്ങളുടെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ദിസ് ഇസ് പാർട്ട് ഓഫ് കേരള. ഞാൻ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെന്നിന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിൽ പഠിക്കാൻ ഉപയോഗിച്ചിരുന്ന പുസ്തകം തെന്നിന്ത്യൻ സംഗീതം, രവീന്ദ്രനാഥൻ്റെ ഒരു പുസ്തകമാണ്. ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടെന്നേ അറിയില്ല, ക്രിസ്ത്യാനികൾക്ക് പാട്ടുണ്ടെന്നേ അറിയില്ല. ഒരു മെൻഷൻ കേരളത്തിലെ ക്രൈസ്തവരുടെ ഇത്ര പ്രാഭവമേറിയ വൈവിധ്യമാണ് സംഗീത പദ്ധതി ഇത് ഇന്നലെ ഉണ്ടായതല്ലോ, ഇവിടെ ഉണ്ടായിട്ട്. പക്ഷേ അത് എഴുതിയ പുസ്തകം എഴുതിയ ആളിന് ഇത് സ്പർശിച്ചിട്ടില്ല. അദ്ദേഹം വിചാരിക്കുന്നത് ഇത് കുറേ ക്രിസ്ത്യാനി സുഖിയാനി ക്രിസ്ത്യാനികളെ ചുമ്മാ അവരുടെ പള്ളിയിൽ പാടുന്ന പോലാണ്, അതങ്ങ് എഴുതി അങ്ങ് തള്ളി. ഇതിൽ നിന്ന് വ്യത്യാസമുണ്ട്, അടുത്ത ടെക്സ്റ്റ് ബുക്കിൽ ഈ ഇത് സുറിയാനി ക്രിസ്ത്യാനികളുടെ പാട്ട് സുറിയാനി പാട്ടുകളെ പറ്റി ഒരു അധ്യായമില്ലെങ്കിലും ഒരു ഫുട് നോട്ടെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഭാവന. ഞാൻ ജീവിച്ചിരിക്കുമെന്ന് നടക്കുമെന്ന് അറിയില്ല, കാരണം ഇവിടെ കേരളീയരെ കൺവിൻസ് ചെയ്യാൻ വളരെ വിഷമമാണ്. പക്ഷേ ഐ സക്സീഡ് ഇൻ ദെർ ഇസ് എ എൻസൈക്ലോപ്പീഡിയ ഓഫ് ന്യൂ ഗ്രോവ് മ്യൂസിഷ്യൻസ് മാക്മില്ലൻ, ഇപ്പോൾ അത് ഔട്ട് ഓഫ് പ്രിൻ്റാണ്. അവരുടെ ഇന്ത്യയെ പറ്റിയുള്ള എൻട്രിയിൽ ഇതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റി എന്നൊരു വാക്കില്ല, ക്രിസ്ത്യൻ മ്യൂസിക് ഇല്ല. എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ആ സെക്ഷൻ കൂട്ടിച്ചത് പുതിയ എഡീഷനിൽ, എക്സിസ്റ്റിംഗ് എഡീഷനിൽ ദർ ഇസ് എ സെക്ഷൻ ഓൺ ക്രിസ്ത്യൻ മ്യൂസിക് ഇൻ ഇന്ത്യ. Great, I feel proud of it. I was instrumental in bringing that thought into an encyclopedia. Ellavarum library poi ella music students poi vaikkunna bible aanu new grove dictionary of music and instruments vaina christianity per entry aanu naan ningalodu parayunnathu. You should take this conversation to your families and to the political leaders. ഇത് കേരളത്തിൻ്റെതാണ്, ഞാനും നിങ്ങളും ചുമ്മാ എങ്ങനെ ഇവിടെ ഒരു മതം പ്രാക്ടീസ് ചെയ്യുന്നത്, നമ്മൾ കേരളത്തിൻ്റെ സാംസ്കാരിക കൾച്ചറൽ ഫാബ്രിക്കിൻ്റെ അവശ്യ ഘടകമാണ് എന്ന് പറഞ്ഞ് ഈ കോൺവെർസേഷൻ മുന്നോട്ട് പോകണം. സോ ഫൈനൽ, വേർ ഡു വി ഗോ ഫ്രം ഹിയർ? വൺ, ബി പ്രൗഡ് to own the Syriac heritage of the Syro-Malabar Church. ഞാനിപ്പോൾ നമ്മുടെ കാര്യം പറയുന്നുള്ളൂ,
ഓർത്തഡോക്സുകാരുടെ എട്ട് നിറത്തെ പറ്റിയോ അവരുടെ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അവിടെ കയറി കഴിഞ്ഞിരുന്നത് വേറൊരു ലോകമാണ്, ഭയങ്കര ലോകം. ഞാൻ ഈ എട്ട് നിറത്തെ പറ്റി ഒരു ലേഖനം എഴുതാൻ വേണ്ടി, ഒരു ചാപ്റ്റർ അനുസരിച്ച് എഴുതാൻ വേണ്ടി കുറേ പണിപ്പോഴും അതേപ്പറ്റി ഞാൻ മിണ്ടുന്നേയില്ല. അപ്പോൾ അതിന് മൂന്ന് ദിവസം വേണം. സോ ബി പ്രൗഡ് ടു ഓൺ ദ ശ്രീ ഖർജുജ സിറമലബാർ ചർച്ച്, എൻ്റെ നിങ്ങളെ. ഡു നോട്ട് ബി അഷെയിംഡ് ടു അക്നോളജ് ദ ശ്രീ ഹെറിറ്റേജ് എ പാർട്ട് ഓഫ് ഹൂ വി ആർ. ഇതെന്തെയാണ്, അതിൽ നാണം വിചാരിക്കരുത്. സുറിയാൻ്റെ പാട്ട് പാടാനോ സുറിയാൻ്റെ പറ്റി പറയാനോ നാണം വിചാരിക്കരുത്. 3. ജോയിൻ ദ കോൺവെർസേഷൻ, സ്പ്രെഡ് ദ വേർഡ് അറൗണ്ട് ത്രൂ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ ഇതേപ്പറ്റിയുള്ള സംഭാഷണത്തിൽ ജോയിൻ. ഇപ്പോൾ ക്രിസ്ത്യൻ മ്യൂസിക്കോളജിക്കൽ സൊസൈറ്റി അതിന് വേണ്ടിയിട്ടാണ് അരമേയി പോയിട്ട് അതിന് വേണ്ടി തുടങ്ങി കോൺവെർസേഷൻ അബൌട്ട് അരമേയി പ്രവർത്തി. വീഡിയോസ് എൻ്റെ നല്ലൊരു ശതമാനം ആൾക്കാർ അമേരിക്കയിൽ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു ഒരു സർപ്രൈസ്, ഹൗ കം ഇൻ ഇന്ത്യ, ഹൗ കം ദീസ് നൺസ് ആർ സിംഗിങ് ഇൻ സിറിയ. അവർക്കതൊരു സർപ്രൈസാണ്. സോ ദ കോൺവെർസേഷൻ ഇവോൾവ്സ്. അപ്പോഴാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ചുമ്മാ ഇന്നലെ മദർതെരേസയുടെ കഞ്ഞി കൊടുത്ത് ഓർഫനേജിൽ നിന്ന് വന്നവരല്ല. കണ്ടി ഇവരെല്ലാവരും ചോദിക്കും, പണി അടക്കണം ചോദിച്ചു കാണും യൂറോപ്പിൽ, വാസ് യുവർ ഫാദർ എ ക്രിസ്ത്യൻ, നിങ്ങൾ അപ്പനാണോ മാമസ ഉങ്ങിയത് എന്ന് ഒരു വിഷമമില്ലാതെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഒന്നുമില്ലാതെ ചോദിച്ചോളെ, വാസ് യുവർ ഫാദർ എ ക്രിസ്ത്യൻ. അത്രയും അറിവ് അവിടെയുള്ളൂ. സോ വി ഹാവ് എ റെസ്പോൺസിബിലിറ്റി ടു സ്പ്രെഡ് ദിസ് കോൺവെർസേഷൻ ത്രൂ സോഷ്യൽ മീഡിയ. Next, encourage family members and close friends to subscribe to our YouTube channel. അതെൻ്റെ ഒരു പ്രൈവറ്റ് കാര്യമാണ്. കാരണം നിങ്ങളിവിടെ കുറേ പേര് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ സെൽഫോണിൽ എല്ലാവരും പിടിച്ച് നിർത്തി ഇത് സബ്സ്ക്രൈബ് ചെയ്തേ ഉള്ളൂ എന്ന് പറഞ്ഞ് രണ്ടിട്ടി കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. Educate our family members and close friends about the Sri Kirtan. നമ്മുടെ പഠിപ്പിക്കൽ തുടങ്ങണ നമ്മുടെ കൂട്ടുകാരുടെയും ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ പറയണം. വീട്ടിൽ ഒരു ചെറിയ ആവന്തരസ്മിയ മണിയാട്ടത്തിൻ്റെ മെലഡിയോ ഒന്ന് പാടാനോ ചൊല്ലാനോ നാണിക്കണ്ട, ചുമ്മാ അങ്ങ് ചെയ്തോളൂ. അവരുടെ വീട്ടിൽ ഭാഗ്യത്തിന് എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ കൊന്ത ചെല്ലുമ്പോൾ ഇവർ സഹിക്കും, അത് ഞാനായതുകൊണ്ട് അവർ സഹിക്കും. എനിക്ക് സ്വർഗസ്നേഹ ചെല്ലു കഴിഞ്ഞിട്ട് ഞാൻ സ്ലാബിലേക്ക് മറിയുമ്പോൾ ഈ ദിവസം അത് സുറിയാനായിട്ട് ചെല്ലും നന്ന് പറഞ്ഞാൽ മറിയുമ്പോൾ അവർ അതിൻ്റെ റിപ്ലൈ ചെല്ലിക്കോളും. ഇപ്പം ഞാനായതുകൊണ്ട് ഇവർക്കൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ചെയ്തു. പക്ഷെ നമ്മുടെ പ്രദേശത്തിൻ്റെ വീട്ടിൽ നമുക്ക് അതൊക്കെ വേണ്ടി ചുമ്മാ എക്സ്പെരിമെൻ്റ് ചെയ്യാം. ലെറ്റ് ദ സൗണ്ട് സ്പ്രെഡ് ഇൻ ദി എയർ. Incorporate simple Sri chants into family prayer. ഈ സഭയനല്ല കന്തീശാലാഹ സഹദീനന്മാർ. സഹദീനന്മാരെ പറ്റി ഞാൻ പറഞ്ഞില്ല, അത് ഇനി അത് പറയാൻ നേരമില്ല. സഹദീന്മാർ ഇവിടെ സഹദീന്മാർ അറിയാവുന്ന എത്ര പേരുണ്ട് കൈപൊക്കെ ഇവിടെ പറഞ്ഞുണ്ടോ? ഗ്രേറ്റ്. അല്ല, അധികം പേര് കൈപൊക്കിയില്ല, അത് പോരായിരുന്നു. സഹദീനന്മാരും നമ്മുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. അത് നാം സൺഡേ സ്കൂളിലെ പ്രാർത്ഥന, സൺഡേ സ്കൂൾ തുടങ്ങുമ്പോഴോ അവസാനിക്കുമ്പോഴോ പാടേണ്ട പാട്ടാണത്. കാറ്റക്കിസിന് ഉപയോഗിക്കാൻ, ഡോക്ട്രൈനൽ ഫോർമേഷന് വേണ്ടിയിട്ട് സുറിയാനി പാട്ടുകൾ കൊച്ചു കൊച്ചു മാർവാലാഹ് സഹദീനന്മാർ മിശബഹീനിപ്പോൾ നമ്മൾ പാടി ഇതൊക്കെ ഉപയോഗിക്കാം. യു ശ്രീ ചാൻസ് ഫോർ ഡോക്ട്രൈൻ ഫോർമേഷൻ അറിയാതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ദേഷ്യപ്പെടാതിരിക്കാവുന്ന ഒരു കാര്യം പറയാം. നമുക്ക് ഈ ഞായറാഴ്ച ഈ രണ്ട് കുർബാന, ദീർഘമായ കുർബാന കഴിഞ്ഞിട്ട് ഈ രണ്ട് മണിക്കൂറുള്ള സൺഡേ സ്കൂൾ കാറ്റക്കിസം പരിപാടി അങ്ങ് നിർത്തിയാലോ? ഓക്കെ, അതിൻ്റെ മറുവശം, കാറ്റക്കറ്റിക്കൽ ഫോർമേഷൻ നടക്കേണ്ടത് എവിടെയാണ്, അതിൻ്റെ ഫോറം എവിടെയാണ്? ചെൽമി കുർബാനയാണ്. കുർബാന ലിറ്ററി ചെയ്ത് പോയി ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ പാടുന്ന പാട്ടുകളിൽ തിയോളജിക്കൽ എക്സിജേസിസ് ഓഫ് ദ റീഡിങ്സ് ആണ്. തുർഗാമ എന്ന് പറഞ്ഞൊരു ഭയങ്കര സാധനമുണ്ട് നമ്മുടെ ഇടയിൽ. തുർഗാമ, തുർഗാമ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? മലയാളം വാക്ക് എന്താണ് തുർഗാമ? തർജ്ജമ. നമ്മൾ ആ വാക്കിങ്ങോട്ട് എടുത്തു, തർജ്ജമ. അപ്പൊ റീഡിങ്സിന്റെ തർജ്ജമയാണ് എക്സിജേസിസ് ആണ് ഈ തുർഗാമ. ഈ തുർഗാമയിലൂടെ പിന്നെ നമ്മുടെ കാറ്റക്സ് നടക്കുന്നത് നമ്മൾക്ക് നമ്മുടെ സീസൺസിലൂടെ ഹിസ്റ്ററി ഓഫ് സാൽവേഷൻ ഭംഗിയായിട്ട് നമ്മളിങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. പിള്ളേര് ഇത് പള്ളിയിൽ പാട്ടുകളിലൂടെയും നമ്മുടെ സ്കീം ആരാധകരുടെ സ്കീമിലൂടെയും പഠിപ്പിക്കുകയാണെങ്കിൽ എഫ്എമ്മിന്റെ കാലത്ത് കഥ ഉണ്ടായിരുന്നത്, പിന്നെ എഫ്എമ്മിന്റെ കാലത്ത് പിന്നെ പ്രത്യേകം ഉണ്ടായിരുന്നത് പാട്ടുകൾ പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ കുർബാനയാണ്
ആണ് കാറ്റക്കേസിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. എനിക്കൊരു കൊച്ചു കാര്യം പറയാനുണ്ട് മണിയടച്ചനോടും എല്ലാവരോടും. ദേഷ്യപ്പെടില്ലെങ്കിൽ കുർബാനയുടെ കുർബാന സ്വീകരണത്തിന് മുമ്പുള്ള അവർ ഫാദർ, അത് സുറിയാനിയിൽ തന്നെ അങ്ങ് ചൊല്ലാൻ പറ്റിയായിരുന്നെങ്കിൽ, ചാൻറ്റ് ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ, ദാറ്റ് വുഡ് ബി ബെസ്റ്റ് ഗിഫ്റ്റ് ദാറ്റ് വി ക്യാൻ ഗിവ് ടു ജീസസ്. ആ ഗുരുമുഖത്ത് നിന്ന് വന്ന വാക്കുകൾ 99% ഓഫ് വേർഡ്സ് ഇൻ ദി അവർ ഫാദർ ഈസ് ഫ്രം ദി ഒറിജിനൽ ടെക്സ്റ്റ്. 99% സെബാസ്റ്റ്യൻ ബ്ലോക്കിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു 99% ഓഫ് ദിസ് ടെക്സ്റ്റ് ഈസ് ഫ്രം പ്രൊണൗൺസിയേഷൻ. ഓഫ് കോഴ്സ് പ്രൊണൗൺസിയേഷൻ ഇസ് ഡിഫറെൻറ്റ്, പക്ഷേ 99% വാക്കുകൾ ഈശോയുടെ മുഖത്ത് നിന്ന് വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് പാടാനുള്ള പ്രിവിലേജ് ഉണ്ടായിട്ട് നമ്മൾ എന്തിനാണ് അത് വിട്ടുകളയുന്നത്? ദാറ്റ് ഈസ് സോ പ്രഷ്യസ്, സോ വെരി പ്രഷ്യസ്. യൂസ് ദ പ്രിവിലേജ്. അപ്പോൾ അത് നമ്മൾ ലിറ്ററേച്ചറിലേക്ക് വരുത്താൻ പറ്റുകയാണെങ്കിൽ, ഇത് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, ബിഷപ്സിന് ഇത് സാധിക്കില്ല. നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വേണം ഇതിൻ്റെ ആശയങ്ങൾ മുന്നോട്ട് വരാം. നമ്മുടെ വീട്ടിൽ ഇത് ഉപയോഗിച്ച് വെള്ളത്ത് ഉപയോഗിച്ച് അങ്ങനെ വന്നു കഴിയുമ്പോൾ ബിഷപ്സ് സമ്മതിക്കും. സോ ഇറ്റ് ഹാസ് ടു സ്റ്റാർട്ട് ഫ്രം എ ഗ്രാസ് റൂട്ട് ലെവൽ മൂവ്മെൻറ്റ്. അപ്പോൾ ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് എവിടെയെങ്കിലും ചെയ്ത് കാണണം എന്നെനിക്ക് താല്പര്യമുണ്ട്. കുർബാന കഴിക്കുന്നതിന് മുമ്പുള്ള അവർ ഫാദർ അവൻ ദുസ്മയ നസ്കൻ ദുസ്മാ ചുമ്മാ അങ്ങ് ചൊല്ലിയാൽ മതി, ചാൻഡ് ചെയ്യണമെന്ന് പോലുമില്ല. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ എൻ്റെ ശവസംസ്കാരത്തിന് എത്താപ്പോസിലേക്ക് പാടണ്ട, ഐ വിൽ ബി ഹാപ്പി. സോ ബ്രദേഴ്സ്, എൻ്റെ കൊച്ചു സഹോദരന്മാരെ, നിങ്ങൾ എനിക്ക് ഈ അവസരം തന്നതിന് ഐ എം സോ ഇൻഡെറ്റഡ് ടു യു. താങ്ക് യു സോ മച്ച്. ചോദ്യങ്ങൾ ചോദിക്കും. Father Joseph, I would like to welcome in a special way also Puriyachan. He is the brother of Father Joseph Palakkal. Then Puriyachan's son is here, Joseph. Yeah, that one. They are his son. So the family is here, Palakkal family. All are immersed in Sri tradition. So